അമ്മായിക്കാക്ക, മകള് പ്രസവിച്ചു എന്നൊക്കെ അറിഞ്ഞ് കുട്ടിക്കും അമ്മയ്ക്കൊക്കെ സുഖല്ലേ? ആരപ്പത്? ആ ആ കുട്ടിക്കും ഉമ്മാക്കൊക്കെ സുഖം തന്നെ. ഇങ്ങനെ പോണ്ട്. അല്ല, കുട്ടിന്റെ വാക്സിനൊക്കെ എടുത്തോ? നിങ്ങൾ എന്തെത്താ ഈ പറയണേ? വാക്സിൻ എടുക്കേ? നമ്മളെ അന്തസ്സുള്ള മരമാക്രി തറവാട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ്. നമ്മൾ ഈ പോത്തിന്റെ അരി വളർന്ന ആരും വാക്സിൻ എടുത്തിട്ടല്ല, അറിഞ്ഞുകൊണ്ട് വിഷം കുത്തിക്ക ശരീരത്തില്. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരു കാലം വരും, അല്ലാതെ എന്ത് പറയാൻ. ഇക്ക, നിങ്ങൾ എവിടേക്കാ ഇങ്ങനെ ഈ പരക്കം പാഞ്ഞ് ഓടുന്നത്? ഒരു N95 മാസ്ക് ഒക്കെ വെക്കുക. N95. N95 ഇല്ല, 65 ഉണ്ട്. ചിക്കൻ 65. അതും പൊറാട്ടയും തിന്നിട്ട് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരണേ. നിങ്ങൾ മാസ്കാണ് പറഞ്ഞ്? N95 മാസ്കാ? അത് ഞാൻ ഇപ്പൊ ഒന്ന് പോകുമ്പോ മേടിക്കാൻ വിചാരിച്ചിറങ്ങിയതാണ്. ഞങ്ങൾക്ക് സമയമില്ല. അല്ല ഇക്ക, എവിടേക്കാ പറഞ്ഞില്ല? എവിടേക്കാ? ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ഒന്നും അല്ലേ? വാക്സിൻ എടുക്കാത്ത ഇനി നാട്ടിൽ ആരുമില്ല. ഓരോ വാക്സിനും നമ്മൾ അപ്പപ്പ സമയത്തിന് എടുക്കണം ചെങ്ങായി. നമ്മൾ ആകെ വാക്സിൻ കിട്ടാനില്ല. ബുക്ക് ചെയ്തിട്ട് ആകെ കുറച്ച് വാക്സിൻ ഉണ്ടെന്ന്, അതിലൊന്ന് അമ്മക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പോയാലും എനിക്ക് വേഗം ചെന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പോട്ടെ. ഒരു വാക്സിൻ എടുക്കുമ്പോൾ പല ജീവൻ രക്ഷപ്പെടും. വേഗം പോയി എടുക്കൂ ചെങ്ങായി. ഇപ്പൊ പോയാൽ ക്യൂവിന്റെ മുന്നിലെത്താം. ക്യൂവിന്റെ മുന്നിലെത്തിയാൽ സമ്മാനമൊന്നുമില്ല, പക്ഷെ നമ്മളെ കൊണ്ട് ഒരു ജീവനെങ്കിലും കൂടുതൽ രക്ഷപ്പെടും. എന്നാ പോട്ടെ. കാലം പോയ പോക്കേ. ഞാൻ പറഞ്ഞില്ലേ ഇവർക്കൊക്കെ നേരം വെളുക്കും.